നമസ്കാരം. പോക്സോ കേസിൽ പ്രതികളായ ഏഷ്യാനെറ്റിലെ മൂന്ന് മുതിർന്ന മാപ്രകളും പെടുന്ന അവസ്ഥയിലെത്തിയിട്ടുണ്ട്. വളരെ നിർണായകമായ ഒരു മൊഴി പോലീസിന് ലഭിച്ചിരിക്കുകയാണ്. ഏഷ്യാനെറ്റിലെ എക്സിക്യൂട്ടീവ് എഡിറ്ററായിട്ടുള്ള സിന്ധു സൂര്യകുമാറിനെതിരെയും കോഴിക്കോട് റെസിഡന്റ് എഡിറ്ററായിട്ടുള്ള ഷാജഹാൻ കാളിയത്തിനെതിരെയും കണ്ണൂർ റിപ്പോർട്ടറായ നൌഫൽ ബിൻ യൂസുഫിനെതിരെയുമാണ് ഇപ്പോൾ ഒരു നിർണായകമായിട്ടുള്ള ഒരു മൊഴി ഇപ്പോൾ പാരയായി വന്നു നിൽക്കുന്നത്. അതായത് ഈ വ്യാജ വാർത്ത ഇവർ നിർമ്മിച്ചത് മുൻപുണ്ടായ ഒരു സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു കുട്ടിയുടെ അന്നത്തെ പ്രതികരണത്തിൻ്റെ ഓഡിയോ ഇവർ എക്സ്ട്രാക്ട് ചെയ്തുകൊണ്ടുവന്ന് അല്ലെങ്കിൽ അതിൽ നിന്ന് അടർത്തിയെടുത്തുകൊണ്ടുവന്ന് മറ്റൊരു കുട്ടിയെ ആ സ്ഥാപനത്തിലെ ജീവനക്കാരിയുടെ മകളെ കൊണ്ടുവന്നിരുത്തി ആ കുട്ടിക്ക് അതേ അനുഭവമുണ്ടായി എന്ന തരത്തിൽ ചിത്രീകരിച്ച വാർത്ത, എന്നിട്ട് ഉപയോഗിച്ചത് പഴയ പെൺകുട്ടിയുടെ ഓഡിയോ ആണ്. എന്നിട്ട് ഈ പെൺകുട്ടിക്ക് സമാന അനുഭവമുണ്ടായിട്ടുണ്ട്, അങ്ങനെ സർക്കാർ സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾ ലൈംഗിക അടിമകളാണെന്നും ഒപ്പം മയക്കുമരുന്നിന് അടിമയാണെന്നുള്ള ഒരു പ്രചരണമാണ് ഏഷ്യാനെറ്റ് നടത്തിയത്. അതുമായി ബന്ധപ്പെട്ട് പോലീസ് നടത്തിയ ഒരു നിർണായക നീക്കമാണ് മൂന്ന് മുതിർന്ന മാപ്രകൾക്കും ഇപ്പോൾ പെടുത്തുന്ന അല്ലെങ്കിൽ പെടുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത്. പോലീസ് ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് മുംബൈയിൽ പോയി മുൻപ് കണ്ണൂരിൽ റിപ്പോർട്ട് ചെയ്ത ആ കേസിലെ പെൺകുട്ടിയുടെ മൊഴിയെടുത്തിരിക്കുകയാണ്. ഒപ്പം ആ കുട്ടിയുടെ അമ്മയുടെ മൊഴിയും മുംബൈയിൽ പോയി പോലീസ് രേഖപ്പെടുത്താൻ പോയപ്പോഴാണ് ഇവർ നടത്തിയിരിക്കുന്ന ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു പുലബന്ധമില്ലെന്ന് ഒരിക്കൽ കൂടിയുള്ള ഒരു സുപ്രധാന മൊഴിയായി അത് മാറിയിരിക്കുന്നത്. അതായത് ഈ കേസുമായി ബന്ധപ്പെട്ട് കണ്ണൂരിൽ കഴിഞ്ഞ വർഷം നടന്ന ആ സംഭവവികാസം, അതിനുശേഷം അത് ഓഗസ്റ്റിൽ നടക്കുകയും നവംബറിൽ ഇത് റീക്രിയേറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. റോവിംഗ് റിപ്പോർട്ടർ എന്ന ഏഷ്യാനെറ്റിൻ്റെ ഒരു പരമ്പരയെ കൊഴുപ്പിക്കാൻ വേണ്ടി ജീവനക്കാരിയുടെ മകളെ കൊണ്ടിരുത്തി ചെയ്ത ഈ പ്രവർത്തനം, അതുമായി അവർക്ക് യാതൊരു ബന്ധവുമില്ല. അന്ന് ഈ കേസുണ്ടായതിനു ശേഷം കേരളം വിട്ടുപോയ ഇവർ ഇതുവരെ കേരളത്തിലേക്ക് പിന്നെ മടങ്ങി വന്നിട്ടുമില്ല. അന്ന് ഈ കേസ് ന്യായീകരിക്കാൻ വേണ്ടി ഉടനടി നൌഫൽ ബിൻ യൂസുഫിനെ ഉപയോഗിച്ചുകൊണ്ട് അന്ന് ആ പെൺകുട്ടിയുടെ അച്ഛൻ്റെ പ്രതികരണം ഇവിടെ ടെലികാസ്റ്റ് ചെയ്ത് എല്ലാവരും ഓർക്കുന്നില്ലേ. അച്ഛന് പ്രശ്നമില്ല, ആ കേസുമായി ബന്ധപ്പെട്ട് ഏഷ്യാനെറ്റ് കൃത്രിമം നടത്തിയിട്ടില്ല എന്നാണ് അച്ഛൻ പ്രതികരിച്ചത്. പിന്നീട് അച്ഛനും പോക്സോ കേസിൽ പ്രതിയാണെന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഏഷ്യാനെറ്റ് ഇതുവരെ അവർ ചെയ്ത വാർത്ത വ്യാജ വാർത്തയാണെന്ന് അംഗീകരിക്കാതിരിക്കുന്ന പശ്ചാത്തലത്തിൽ കൂടുതൽ കുരുക്കുമുറുകുന്ന സാഹചര്യമായി ഇപ്പോൾ മുംബൈയിലെ യഥാർത്ഥ വ്യക്തിമായിട്ടുള്ള കുട്ടിയുടെ മൊഴി പോലീസിന് ലഭിച്ചിരിക്കുന്നത്. ഇനി എന്ത് തൊടുന്യായമാണാവോ ഈ കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള ഈ മാപ്രകൾ നടത്താൻ പോകുന്നു എന്നാണ് അറിയാനുള്ളത്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഒന്നൊന്നര മാസമായി പ്രതിസന്ധിയിൽ നിൽക്കുന്ന ഏഷ്യാനെറ്റ് അതൊരിക്കലും വ്യാജ വാർത്തയാണെന്ന് അംഗീകരിക്കാതെ രാസലഹരിയുമായി ബന്ധപ്പെട്ട് ഏഷ്യാനെറ്റ് ടെലികാസ്റ്റ് ചെയ്ത ഒരു വിഷയത്തിനെതിരെ അത് PV അൻവറിൻ്റെ പരാതി പരിഗണിച്ചുകൊണ്ട് അസാധാരണമായ നടപടി സ്വീകരിച്ചു എന്നാണ് അവർ ഇപ്പോഴും പ്രചരിപ്പിക്കുന്നത്. ഇനിയിപ്പോൾ ഈ മൊഴി കുരുക്കായി മാറുമ്പോൾ എന്തുകൊണ്ടാണ് ഇവർ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത്? സ്വന്തം സ്ഥാപനത്തിലെ ജീവനക്കാരിയുടെ മകളെ ഇരുത്തിക്കൊണ്ട് ആ കുട്ടിയുടെ ഓഡിയോ ഉപയോഗിച്ചുകൊണ്ട് വീണ്ടും ഇങ്ങനെ ഒരു സംഭവം കേരളത്തിൽ ആവർത്തിച്ചു എന്നും അങ്ങനെ ഒരു പോക്സോ കേസ് ഉണ്ട് എന്ന് ഇവർ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അത് ഇവിടുത്തെ നിയമങ്ങൾക്കെല്ലാം ആശാസ്യമായിട്ടുള്ള കാര്യമാണെന്നാണോ ഏഷ്യാനെറ്റിലെ ചില മാപ്രകൾ കരുതുന്നത്? അല്ലെങ്കിൽ ഇപ്പോഴും ഏഷ്യാനെറ്റ് മാനേജ്മെൻറ്റിന് വെളിവ് വന്നിട്ടില്ലെന്നാണോ തോന്നുന്നത്? അതോ ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഒരു വിഷയമുണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ നെല്ലേത് പതിരേതെന്ന് തിരിച്ചറിയാൻ ശേഷിയില്ലെന്നാണോ ഈ മുതിർന്ന മാപ്രകളെ ന്യായീകരിച്ച് ഏഷ്യാനെറ്റ് ഈ സമൂഹത്തിനോട് പറയുന്നത്? എന്തായാലും ഈ കള്ളങ്ങളെ എല്ലാ കാലത്തും ഒളിപ്പിക്കാൻ പറ്റില്ല. ഒരു സത്യത്തെ മൂടി വയ്ക്കാൻ നിങ്ങൾക്ക് 1000 കള്ളങ്ങൾ ചിലപ്പോൾ വേണ്ടിവരും. പക്ഷേ എപ്പോഴും സത്യം ഒരു ഘട്ടം കഴിയുമ്പോൾ അത് പൂർണ്ണ ശോഭയോടെ പുറത്തേക്ക് പ്രതിഫലിക്കുമെന്ന് പറയുന്നതാണ് ഇപ്പോൾ ഏഷ്യാനെറ്റിൻ്റെ കാര്യത്തിലും ശരിയായി വന്നിരിക്കുന്നത്. ആ കുട്ടിയുടെ മൊഴി ഇന്നലെ പോലീസിന് ലഭിച്ചതോടുകൂടി ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം, വരും ദിവസങ്ങളിൽ ഏഷ്യാനെറ്റിലെ ഈ മൂന്ന് മാപ്രകളെ അറസ്റ്റ് ചെയ്താൽ പോലും അത്ഭുതപ്പെടാനില്ലാത്തൊരു സാഹചര്യമാണ്. അതായത് കേസുമായി ബന്ധപ്പെട്ട് നിർണായക തെളിവായി മാറിയിരിക്കുകയാണ്. വ്യാജവാർത്തയല്ല, വ്യാജവാർത്തയില്ല എന്ന് ആവർത്തിച്ചു പറയുന്ന ഏഷ്യാനെറ്റ് ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാന തെളിവായിട്ടുള്ള ആ വ്യാജവാർത്തയുടെ ഒരു രേഖയും പോലീസിന് ഇതുവരെ കൈമാറിയിട്ടുമില്ല. എന്തുകൊണ്ട് അവർക്ക് ആ വാർത്തയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പോലീസിന് കൈമാറാൻ പറ്റുന്നില്ല? അന്ന് കോഴിക്കോട് റീജിയണൽ ഓഫീസിൽ പോലീസ് ഈ വ്യാജ വാർത്തയുമായി ബന്ധപ്പെട്ട ഡിജിറ്റൽ തെളിവുകൾ കണ്ടെത്താൻ വേണ്ടിയാണെന്ന് പരിശോധന നടത്തിയത്. അതിനെതിരെ നടത്തിയ കോലാഹലങ്ങൾ എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ. ആ കോലാഹലങ്ങൾക്കെല്ലാം ഒടുവിൽ അവർ കൊടുത്തൊരു വിശദീകരണം, അന്ന് ഈ വാർത്ത ടെലികാസ്റ്റ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ റഷ്, അതായത് വീഡിയോയുടെ മൊത്തം ചിത്രീകരിച്ചതിൻ്റെ കുറച്ച് ഭാഗം മാത്രമേ നമ്മൾ ഒരു സ്റ്റോറി ചെയ്യുമ്പോൾ പൊതുവെ ദൃശ്യമാധ്യമങ്ങളിൽ ഉപയോഗിക്കാറുള്ളൂ. അതിനെ ടോട്ടലി ചിത്രീകരിച്ചെടുക്കുന്ന മുഴുവൻ ദൃശ്യങ്ങളെയും കൂടി ചേർത്ത് പറയുന്ന വാക്കാണ് റഷ് എന്ന് പറയുന്നത്. ഈ റഷായിട്ടുള്ള
വിഷ്വൽസിൽ നിന്നാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ കട്ടെടുത്തതിന് ശേഷം ബാക്കിയുള്ളത് വീഡിയോ ലൈബ്രറികളിൽ ഫയലായി സൂക്ഷിക്കും. എന്തിനെന്ന് വെച്ചാൽ എപ്പോഴെങ്കിലും ഈ കേസിൻ്റെ അപ്ഡേഷൻ വരുന്ന സാഹചര്യങ്ങളിൽ ഇതെടുത്താണ് വീണ്ടും ഫയൽ വിഷ്വൽ എന്ന് പറഞ്ഞ് ചാമ്പുന്നത്. ആ റഷ് വിഷ്വൽ അന്ന് ഈ കേസുമായി ബന്ധപ്പെട്ട് ഇവർ കോഴിക്കോട് സെറ്റിട്ട് ചിത്രീകരിച്ചതിൻ്റെ മുഴുവൻ ദൃശ്യങ്ങളും തിരുവനന്തപുരത്തേക്ക് കൈമാറി അതിൻ്റെ യാതൊരു രേഖകളുമില്ലെന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാര്യം ഈ സാങ്കേതിക വിദ്യയെക്കുറിച്ചും ഈ മേഖലയിൽ ജോലി ചെയ്ത ആളെന്നുള്ള നിലയ്ക്ക് എന്താണ് അതിൻ്റെ അവസ്ഥയെന്നുള്ളതിനെക്കുറിച്ച് നല്ല ധാരണയുണ്ട്. അതുകൊണ്ട് അങ്ങനെ റഷൊക്കെ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ അത് ഒരുതരം ഒളിച്ചോടലാണ്. നിങ്ങൾക്ക് കേസുമായി ബന്ധപ്പെട്ട് വ്യാജ വാർത്ത ചിത്രീകരിച്ചതിൻ്റെ ഡിജിറ്റൽ തെളിവായി മാറുമെന്നുള്ളത് കൊണ്ടാണ് കോഴിക്കോട് റീജിയണൽ ഓഫീസിൽ നിന്ന് നിങ്ങൾ അതിനെ ഒരിക്കലും റിട്രീവ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ മാറ്റിയിരിക്കുന്നു എന്നാണ് ബോധ്യപ്പെടുന്നത്. ഒരുപക്ഷെ പോലീസ് അത് ശാസ്ത്രീയ പരിശോധനയിലൂടെ റിട്രീവ് ചെയ്യാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാൽ കൂടിയും തിരുവനന്തപുരത്തെ അതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഈ മാധ്യമ പ്രവർത്തന മേഖലയിൽ ജോലി ചെയ്യുന്നവർ ഈ നാട്ടിലുണ്ടെന്ന് ഈ മാപ്രകൾ മനസ്സിലാക്കണ്ടേ? എന്തായാലും ഈ രക്ഷപ്പെടാൻ വേണ്ടി പല വഴികൾ അവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ചെയ്ത തെറ്റ് അതിതീവ്രമായതുകൊണ്ട് തന്നെ പഴുതുകൾ ഓരോന്നോരോന്ന് അടയുകയാണ്. ഇത്രയും ദിവസം വ്യാജ വാർത്തയാണെന്ന് അവർ സമർത്ഥിക്കാൻ വേണ്ടി ആ പഴയ കേസിലെ കുട്ടിയുടെ അച്ഛനെ കൊണ്ടുപോലും അവതരിപ്പിച്ചെങ്കിൽ ഇപ്പോൾ ആ കുട്ടി തന്നെ നേരിട്ട് മൊഴി കൊടുക്കുമ്പോൾ ഏഷ്യാനെറ്റ് അല്ലെങ്കിൽ ആ മുതിർന്ന മാപ്രകൾക്ക് കുരുക്ക് മുറുകിയിരിക്കുന്നു അല്ലെങ്കിൽ നല്ലപോലെ ഇറുകുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. വരും ദിവസങ്ങളിൽ എന്താണ് ജയിലിലെ ഭക്ഷണക്രമങ്ങളെന്നും മെനുവെന്നും സിന്ധു സൂര്യകുമാറും ഷാജഹാൻ കാളിയത്തും ഒപ്പം നൌഫുൽ ബിൻ യൂസഫും എന്നൊക്കെ കൃത്യമായി അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ബുധനാഴ്ച, ചൊവ്വാഴ്ച, തിങ്കളാഴ്ച നേരത്തെ ക്യാൻറ്റീനുകളിൽ നിന്നൊക്കെ യഥേഷ്ടം ഭക്ഷണവും ഇഷ്ടമുള്ള ഹോട്ടലുകളിൽ കയറി ഭക്ഷണവും വീട്ടിൽ കുക്ക് ചെയ്ത് കഴിച്ചവർക്കൊക്കെ ജയിലിലേക്ക് പോകുന്നവരെ അധിക്ഷേപിച്ചവരും ജയിലിൽ പോകുന്നവരല്ല ഈ നാട്ടിലെ ഏറ്റവും മോശക്കാരാണെന്നുള്ള രീതിയിൽ അവഹേളിച്ചവർക്ക് ഒരു അവസരം തേടി വരികയാണ്. എന്താണാവോ ഇനിയിപ്പോൾ നിങ്ങളെയും അന്ന് പറഞ്ഞ കാറ്റഗറികളിലൊക്കെ പെടുത്തേണ്ടി വരൂ. ഈ നാട്ടിലെ ഏറ്റവും മോശക്കാരെന്ന് ചില സമയത്ത് ഇവർ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയക്കാർ പോലും പലപ്പോഴും ജയിലിൽ ഈ PDPP ആക്ട് പ്രകാരമൊക്കെ അകത്ത് കിടക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ കിടന്നവരെല്ലാം രാഷ്ട്രീയത്തിലെ വെറും മോശക്കാരാണെന്ന് ചിത്രീകരിച്ചവർ അവർക്കൊരു അവസരം വരുമ്പോൾ മുൻകാലങ്ങളിൽ ചെയ്ത പ്രവൃത്തികൾ വീണ്ടും അയവിറക്കാൻ ഒരു അവസരം ഉണ്ടാകുകയാണ്. കള്ളങ്ങളെ എത്രത്തോളം നിങ്ങൾ അടച്ചു പിടിക്കാൻ ശ്രമിക്കുന്നുണ്ടോ ചില സത്യങ്ങൾ നിങ്ങളെ വേട്ടയാടിക്കൊണ്ട് തന്നെ ഇരിക്കും. അത് ഈ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മുംബൈയിൽ നിന്നാണ് നിങ്ങൾക്ക് കുരുക്കായി വന്നിറങ്ങുന്നത്. അതുകൊണ്ട് ഏഷ്യാനെറ്റ് മാപ്രകൾക്ക് വരും ദിവസങ്ങൾ ഉറക്കമില്ലാത്ത രാവുകളാണ് കടന്നു വരുന്നത്. ഇങ്ങനെ ഒരു പണി അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ചോദ്യം ചെയ്യൽ മൊഴിയെടുപ്പ് പോലീസിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുമെന്ന് അല്ലെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്നുണ്ടാകുമെന്ന് ഇവർ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. മുംബൈയിലെത്തി അവരോട് കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ബോംബെയിൽ നിന്ന് ഇതുവരെ ഈ നാട്ടിലെത്താത്ത ആ കുട്ടിയുടെ ഓഡിയോ ഉപയോഗിച്ചുകൊണ്ട് വീണ്ടും സമാനമായ കേസ് റിപ്പോർട്ട് ചെയ്തു എന്ന് ഈ നാടിനോട് പറഞ്ഞ ഏഷ്യാനെറ്റ് ആ തെറ്റിന് ശിക്ഷ അനുഭവിച്ചേ മതിയാകൂ എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.